So I wanna live real, but how's it supposed to feel? How's it supposed to feel? How's it supposed to feel? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം പറയാൻ പറ്റേ റോഷനില്ലാട്ടെ. ഇന്ന് റോഷനൊന്ന് ഡൽഹി വരെ പോയി. അവൻ്റെ ഒരു ബന്ധുവിൻ്റെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അവൻ അങ്ങോട്ട് പോയി. ഞാൻ പഞ്ചാബ് നദിയെ വരുന്നു പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബിക്കാനീരൊക്കെ പോകുന്ന വഴിക്ക് ഫലോദി എന്ന് പറയുന്നത് അതിൻ്റെ കുറച്ച് ഇപ്പുറമാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ധാബയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ധാബേൻ്റെ ഇതിലുള്ളതാണ് കേട്ടോ കിടന്നത്. ഇവിടെ തണുപ്പുണ്ട്. അപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് ഒരു ലോറിക്കാരൻ വന്നു കേട്ടാ. എന്നിട്ട് ലോറിക്കാരൻ വന്നിട്ട് എനിക്കൊരു പമ്പ് ഗിഫ്റ്റ് തന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ പമ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ പമ്പുണ്ട്. എന്നിട്ട് അയാൾ വെച്ചോ ആവശ്യം വരുന്നുണ്ട് ഒരു പുതിയ പമ്പ് ആദ്യം തന്നു കേട്ടാ. അവിടെ എവിടെയോ ഉണ്ട് പമ്പ്. ഇതാണ് കേട്ടോ അയാൾ തന്ന പമ്പ്. ദേ ആ ലോറിക്കാരൻ. ഭയ്യാ एक मिनट मैं जा रहे. ओ थैंक यू, शुक्रिया. योर नाम? हाँ, योर नाम? हाँ, मेरा नाम मदन लाल. मदन MADAN. मदन लाल. ओके. यू आर फ्रॉम पंजाब? पंजाब डिस्ट्रिक्ट शाहपुर. Oh, Punjab. Going to राजकोट गुजरात. Gujarat. Okay, thank you. Okay. Nice to meet you. ശുക്രിയ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പമ്പിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി ഒരു പമ്പുണ്ട്. പമ്പ് രണ്ടെണ്ണം ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ അയാൾ തന്നു, നിർബന്ധിച്ച് വരുമ്പോൾ പിന്നെ എടുക്കാൻ പറ്റും. നല്ല മനുഷ്യനാണ്, പാവാണ്. ഓക്കെ. അപ്പം ഗൈസ് നമ്മങ്ങനെ ബിക്കാനീർ പോകുന്നതൊക്കെ നമുക്കൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാൻ संतोष. അപ്പോൾ ഇപ്പോഴുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ പോകുന്നതൊക്കെ എനിക്കൊരു കൈ തന്നെയാ. പിന്നെ ഞാൻ കൈ വിട്ടിട്ടില്ല, ഇങ്ങനെ പിടിച്ചാട്ടാ പോകുന്നത്. ഇപ്പോൾ कितना किलोमीटर कवर दिस रनिंग? 30 किलोमीटर. ഓ 20 കിലോമീറ്റർ ഇങ്ങനെ കയ്യും പിടിച്ചിട്ടാണ് അമ്മ വന്നത്. അതായത് ഞാൻ ചോട്ടാണ്, ഞാൻ കാണിച്ചു തരാം സംഭവം എങ്ങനെയാന്ന്. ഓക്കെ. ഗൈസ് അപ്പം ഇങ്ങനെയാണ് കേട്ടോ അമ്മ പോകുന്നത്. ഇപ്പം ചവിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. 20 കിലോമീറ്ററായി. പറഞ്ഞാൽ വിശ്വസിക്കൂലായിരുന്നു. 20 കിലോമീറ്റർ പറഞ്ഞാൽ 20 കിലോമീറ്റർ. ഓ താങ്ക് യു സോ മച്ച് ബ്രോ. കാരണം ഒരു കയറ് കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ നമുക്കറിയാം എന്തുമാത്രം ഒരു ഇത്. അപ്പോൾ ഒരാൾ കയ്യും പിടിച്ച അയാൾ എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ടോയെന്ന് അറിയോ? അനക്കെന്നെ പിടിച്ച് വേദന എടുക്കാൻ തുടങ്ങി കൈയൊക്കെ. ഓ വിലയോബിൾ. അങ്ങനെ ചേട്ടൻ പോയി കേട്ടാ. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല പിടിക്കുന്നു. അയാൾ കൈ തന്നിട്ട് പറഞ്ഞു പിടിക്കുക ഇത് വലിച്ച് 20 കിലോമീറ്റർ ഇപ്പുറം കൊണ്ടുവന്ന് എത്തിച്ചു തന്നു കേട്ടാ. അപ്പോൾ ഗൈസ് ഞാനിപ്പോൾ അങ്ങനെയുള്ളത് ഫലോദയിലാണ് കേട്ടാ. ഇവിടെ നല്ല നല്ലൊരു കാഴ്ചകൾ കാണാനുണ്ട്. കണ്ട ഒരുപാട് പക്ഷികളെ കാണാൻ പറ്റും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ദേശാടന പക്ഷികളാണ്. ഇത് പുറത്ത് രാജ്യത്ത് നിന്ന് വന്നിട്ട് 6 മാസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ 6 മാസം ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോകുന്നതാണ്. ഇവിടെ ഇപ്പോൾ എന്തെല്ലോ പ്രോഗ്രാമെല്ലാം ഉണ്ടായി ഇത് സംരക്ഷിക്കുന്നതിനെ പറ്റിയിട്ടും അതെന്തൊക്കെ പ്രോഗ്രാമെല്ലാം ഉണ്ടായിന്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് കമ്പനിക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പം അവരൊന്നും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അവർ ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിച്ച് വിടാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കളക്ടറെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോയി തുടങ്ങി. അപ്പം ഞാനിത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അന്ന് ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അങ്ങനെ അവരന്നോട് എത്തി എല്ലാം കേൾപ്പിച്ചു.
എന്തൊക്കെയോ ഹിന്ദിയിൽ പറയുന്നുണ്ടായിരുന്നു മനസ്സിലായിട്ടാ. അപ്പം ഇത് കാണാൻ വേണ്ടിയിട്ടായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ. ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ ഒരുപാട് ദേശാടന പക്ഷികൾ വൈകുന്നേരമുള്ള ഇത് പറഞ്ഞിങ്ങനെ നല്ല വേറെ ലെവല് ഫീലും വൈബാണ് കേട്ടോ. അപ്പം ഗൈസ് ഇവരൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ആൾക്കാർ. യു ആർ മെമ്പേഴ്സ് ഓഫ് ദിസ് പ്രോഗ്രാംസ്? വാട്ട് ഈസ് ദ You should try. मेरे को क्या पता कुर्जा के बारे में. You are from Tamil Nadu? Yeah, Chennai. Chennai. What are you doing here? This is my native village. Nature. Native village. My grandpa's ancestors were born here. Oh. Okay, tell me what is this? हम हिंदी में बताएंगे, आप इंग्लिश में बताओ. English or Hindi? No problem. हाँ हिंदी then. एकदम डायरेक्ट होगा. Yeah. I don't know how to start. Okay, no problem. पता है कुर्जा है Siberian cranes. These are domicile cranes. They came from the Siberia country. Yeah. Across the sea area. Sea area. Sea area. Mm, They came here in starting the November month November, and up to the ending March. March. Yeah. Many of the prestigious. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പക്ഷികൾ പുറം രാജ്യത്തു നിന്ന് വരുന്ന പക്ഷികളാണ്. അതായത് ഫോറിൻ കൺട്രീസിൽ നിന്നെല്ലാം വരുന്ന പക്ഷികളാണിത്. ദേശാടന പക്ഷികളാണ്. ഇത് ഇവിടെ വന്നിട്ട് 6 months സ്റ്റേ ഹിയർ അല്ലേ ബ്രോ? 6 months സ്റ്റേ ഹിയർ. 6 മാസം ഇവിടെ വന്നിട്ട് വിൻ്റർ സീസൺ. വിൻ്റർ സീസണിൽ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് പോകും. സംഭവം ഒരു ഭയങ്കര ഒരു നല്ലൊരു കാഴ്ചയാണ്. ഗുഡ് സീനറിയേ. ഒരു ചെറിയ കുളമുണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ ജലമാണ്. നല്ല സബ്സെ ബഡ ശുദ്ധ പാനി. ഓ കുടിക്കാൻ പറ്റുന്ന നല്ല വെള്ളാന്ന് പറഞ്ഞല്ലേ. In ancient time, there is a scarcity of water in this area. The people bring water from here to their home. Yeah, this water. ഓ ഈ പോണ്ടെന്നാണ് കേട്ടാ ഇവിടുത്തെ ആൾക്കാരെല്ലാം വെള്ളം. Water we can get. Nowhere. It's a desert area. Yeah, desert area. Desert area. Can I see these birds near? Go? Not allowed? Not go near because when you will go there, they started to fly. ഓ അപ്പോൾ അങ്ങോട്ട് പോയാൽ പക്ഷികൾ പറക്കുന്ന കേട്ടാ പറഞ്ഞത്. അപ്പം അങ്ങോട്ട് അടുത്ത് പോകാൻ This is പറ്റില്ല. the highest we can see. അപ്പോൾ ഇത്ര അടുത്ത് നമുക്ക് അതിന് കാണാൻ പറ്റും. അവിടെ കുറേ പക്ഷികളുണ്ട് കേട്ടാ. ഇത്ര അടുത്തുനിന്നേ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് പോയാൽ പറന്നു പോകും. It's amazing view. Amazing place. Nice place. Guys, ഞാനിപ്പോൾ അങ്ങനെയുള്ള ഒരു ഗുരുദ്വാരയിലാണ് കേട്ടാ. അപ്പം ഇവിടെ വന്നേരം എന്തൊക്കെയോ ഉണ്ടായി. ഞാൻ പോയിട്ട് റിട്ടേൺ പോയിട്ട് കാണിച്ചത്. അപ്പം ഞാനിപ്പം പോകുമ്പോൾ വെച്ചാൽ നല്ല കൃഷിപ്പാടങ്ങളുണ്ടാ. ഓ ഇതാ ബ്യൂട്ടിഫുൾ എന്നറിയോ. പാടുന്ന ഞാൻ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തു. എന്നിട്ട് ഡ്രസ്സെല്ലാം ഇളക്കിയിട്ടു പാരോട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നിന്നു കേട്ടാ. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു ബാ ട്രാക്ടറിൽ കയറി നമുക്കൊന്ന് ഫുൾ സ്ഥലമെല്ലാം കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുമ്പോൾ നല്ല ഒന്നാന്തര സ്ഥലം. അപ്പം ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ടായിട്ടാ. ഞാൻ രണ്ടാമത് പോയിട്ട് ക്യാമറ എടുത്തിട്ട് വന്നു. ഓഹ് ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. പൊളി വൈബാണ്. അതാണ് നമ്മളെ ഗുരുദ്വാര. അവിടെയാണ് അത് ഞാൻ പോയിട്ട് കാണിച്ചത്. അവിടെ എന്തൊക്കെയാണ് കാണാനുണ്ട്. ഇത് ഫുൾ 500 ഏക്കർ ഉണ്ട് എന്നാട്ടാ പറഞ്ഞത്. ഇങ്ങനെ നീണ്ട് പറഞ്ഞ് നടക്കുന്ന 500 ഏക്കർ പറഞ്ഞാൽ 500 ഏക്കർ ഉണ്ടെന്നാണ് പറഞ്ഞത്. വ്യത്യസ്ത തരത്തിലുള്ള ഓരോരോ കൃഷികളുണ്ട്. ഇത് നമ്മുടെ മല്ലിച്ചപ്പാന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഗോതമ്പുണ്ട്. എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഞാൻ കാണിച്ചുതരാം. അവിടുത്തെ എത്തിയിട്ട് ഡീറ്റെയിൽസ് കാണിച്ചു. രണ്ട് സൈഡും നല്ല ചുറ്റും നല്ല പച്ചപ്പും. ഇപ്പോൾ വീണേന് ഒരു രക്ഷയില്ല കേട്ടാ. വേറെ തന്നെ വൈബാണ്. ഓരോ ദിവസവും വ്യത്യസ്ത തരത്തിലുള്ള വൈബാണ് കേട്ടാ. അതാണ് യാത്ര ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഓരോ ദിവസം പ്രതീക്ഷിക്കാത്ത കാഴ്ചകൾ, പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ. പൊളി. നമുക്ക് നല്ല പാടങ്ങളാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് രാജസ്ഥാനിൽ ബിക്കാനീറിന് അടുത്താണ് കേട്ടോ. പഞ്ചാബിലെത്തിയിട്ടില്ല. ഇവരെല്ലാം പഞ്ചാബികളാണ്, ഗുരുദ്വാരത്തെ ആൾക്കാരാണ്. അവരുടെ തോട്ടങ്ങളാണ് ഇതൊക്കെ. ഇതാണ് നമ്മളെ ഭയ്യാസ്. ഭയ്യാ ये क्या है भैया? सब्जी है ना? नहीं उसका पशुओं का चारा है।
ये वीडियो बना रहा है? हाँ भैंसों का। अच्छा मैंने सोचा फोटो ही खींच रहे तू दस है अभी आगे भैंसों का चारा है हैं कहना मैं तुमको बोल ए काऊ काना तू कह काना भैंसों का ये भैंसों का है भैंस का चारा गाय का चारा हाँ गाय भैंस का चारा ओ तानु सीन बोलता है इसको पंजाबी में बोलता है छिटाला चिटाला छिटाला हाँ हिंदी में बोलता है बरसीन हाँ बसीन और राजस्थानी भाषा में बोलता है लूसण लसन लूसण हाँ എന്താ സാധനം മനസ്സിലായി കേട്ടാ താനൊരു പ്രത്യേക തരം വൈബാണ് കേട്ടോ ഒരു സീന കർഷകരുടെ കൂടെ खाने से गाय भैंस दूध अच्छा देती है ആ ഹാ ഹാ ट्रैक्टर അവിടെ ഉണ്ട് ये तेरे को सारा दिखाएंगे कैसे कैसे काटना है कैसे डालना है उधर इधर ही है शाम तक अभी चारा मशीन में काटेंगे उधर फिर ये गाय भैंस को डालेंगे ലുക്കെല്ലാം കണ്ടാൽ ചിലപ്പോൾ ഒന്ന് പേടിയാവും പക്ഷെ ആളുകൾ പാവങ്ങളാട്ടാ ആരെങ്കിലും കത്തിയാലുണ്ടാവും പക്ഷെ ആള് സിമ്പിൾ കൂളാണ് എല്ലാവരും അതെ ആ വയ്യ പൊളി അച്ഛാ എന്നാണിതെന്താ സാധനമാവോ മല്ലി ലീഫേനാ ഏയ് ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല ഗൈസ് അവിടെ എന്തൊക്കെയോ ഉണ്ട് ഇങ്ങനെ ഏതാ വൈബ് ഓ പൊളി ആ ദേഖ്താവും ആ എന്താണ് ആ ബേർ എന്താ സാധനം എന്നറിയില്ല ഗൈസ് കഴിച്ചോക്കാം തക്കാളിയാണോ भारतीय यात्रा वैसे ही मन में ही सोचा है क्या കുഴപ്പമില്ല അവിടെ കുറെ പോത്തുകളുണ്ടായിരുന്നു അതിന്റെ ഫുഡാണ് നമ്മപ്പോ എന്താ സാധനം എന്നറിയില്ല അത് എന്നെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക് അത് പൊളി വൈബാണ് കേട്ടാ ഒരു രക്ഷയില്ല ഗൈസ് സംഭവം കൊള്ളാം പൊളി അത് ഈ സാധനം ചെത്താൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ നല്ല മൂർച്ചുള്ള കത്തിയായതുകൊണ്ട് വലിക്കുമ്പോൾ തന്നെ സിമ്പിളായിട്ട് സാധനം കട്ട് ചെയ്ത് വരും വേണ്ട നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്കും സഹായിച്ചു നോക്കാം അല്ലേ അപ്പോൾ ഇതൊക്കെ ഒരു വേറെ തന്നെ ഒരു ലെവൽ എക്സ്പീരിയൻസ് ആണ് കേട്ടാ ലൈഫിൽ ആദ്യമായിട്ട് പാടത്തിറങ്ങി കർഷകരോടൊപ്പം പണിയെല്ലാം എടുക്കാൻ പറ്റി കേട്ടാ ഓ പൊളി വൈബ് രക്ഷയില്ല ഫുള്ള് പച്ചപ്പാണ് കേട്ടാ അങ്ങനെ സാധനം ലോഡായി കേട്ടാ അപ്പം മമ്മ പോകാൻ പോണേണ് യാ ചലോ या किधर से ओके भैया ನಮ್ಮ ಟ್ರ್ಯಾಕ್ಟರ್ ಫೋನ್ ಮಾಡಿ ಗೈಸ್ ಗೈಸ್ ಕೊಡಿ
അയ്യോ എന്താ പോയി ഇപ്പൊ റോഡ് മോശമായിട്ട് മെല്ലെ പോകാൻ പറ്റും, അല്ലെങ്കിൽ പുല്ലെല്ലാം താഴെ. फोन नंबर देके जाना। हाँ हाँ डिस्ट्रिक्ट बता के जाना, कंप्यूटर आया ना ऊपर लारी लेके ट्रक लेके। ഓ ഗായ്സ് ഇതെല്ലാം ഗോതമ്പാണ് കേട്ടോ, ഗോതമ്പ് ആട്ട ഓടാ ആ ആട്ട. പവറാണ് ഗായ്സ്, ഒരു രക്ഷയില്ല. നമ്മളങ്ങനെ നമ്മളെ ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഒരുപാട് കൃഷി മറ്റേ കൃഷി ഉപകരണം ഉണ്ട് കേട്ടോ, യന്ത്രങ്ങൾ. അവിടെ ഒരു വലിയ ഫാക്ടറി ഉണ്ട്, അല്ല ഇവരുടെ ട്രക്കുകളെല്ലാം നിർത്തി വെക്കുന്നതായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഓ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് ഓ ഗായ്സ് വൈക്കോലാണോ? ഓ നല്ല നല്ല ഒന്നാം തരം പോത്തുണ്ട്. പട്ടി കിതറേ. ഓ ഇവിടെ നല്ല ഫാം ഉണ്ട് കേട്ടാ. ഇത് എനക്കൊന്ന് പശുവിൻ്റെ പുല്ലാന്ന്. ഇവിടെ പാലിനും മറ്റതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഈ കുരുത്താര ഒരു രക്ഷയില്ല, വേറെ തന്നെ ലെവലാണ് കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഫാം ഉണ്ട്. ഫാം ഏനാ ഭയ്യ? ഫാം ഏനാ അന്തർ ഫാം? ഞാൻ പറഞ്ഞ പോത്തിന്റെ ഭക്ഷണം തോന്നുന്നു സംഭവം അതാണ് കേട്ടാ. നല്ലൊരു വെള്ള കുതിര ഉണ്ടായിരുന്നു അവിടെ, അതായത് പോയെന്തോ. ഓ ഗായ്സ് പൊളിയാണ് കേട്ടാ വൈബ്. കെട്ടിയെടുത്തില്ലല്ലോ അതിന്. ഓഹ് നല്ല അതേ നമ്മളെ കുതിര, വെള്ളക്കുതിര. നല്ല ഒന്നാന്തരം സാധനങ്ങളാണ് കേട്ടാ. ഓ ഗായ്സ് പൊളി. പൊളി. अच्छा है। हाँ ഓ അല്ല പഞ്ചാബികൾ പൊളിയാണ് കേട്ടാ. അവിടുത്തെ പോത്തിനും കുതിരക്കെല്ലാം ഫുഡാണ് കേട്ടോ. ഇത് അത്ര സ്റ്റോക്ക് കണക്കിനുണ്ട് കേട്ടാ. ഓഹ് ഇതെല്ലാം ഒന്നാന്തരം പോത്താന്ന് സീനാണ്. പോയിട്ട് വരാൻ വെറുതെ തല്ലുകൊള്ളൊന്നുമില്ല. ഹോഴ്സ് ആയിക്കോട്ടെ. അല്ല ഇവരാ പെരുമാറ്റവും ആ രീതിയും, നിങ്ങൾ ആ പുതിയ പണിതുകൊണ്ട് നിൽക്കുന്ന ഇതൊക്കെ കണ്ട, അതൊക്കെ ഫ്രീ ആയിട്ടുള്ള റെസ്റ്റ് ഹൗസാണ്. ഏക്ക് മിനിറ്റേ പോത്ത് പോയിട്ടുവാ. അത് കുറച്ച് അഗ്രസീവാണ് സാധനം. ഊഫ് ഏതാ സൈസ് സാധനം നോക്ക് ഗൈസ്. എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടാ. ഈസാ ടീക്കേ ഇവരുടെ പെയിൻറ്റിങ്ങിൻ്റെ ആൾക്കാട്ടാണ് കേട്ടാ. ഈ റെസ്റ്റ് ഹൗസ് എല്ലാം ഫുൾ ഫ്രീ ആയിട്ട് അങ്ങനത്തെ ഒരു ഇതിലാണ് ഇവർ നടത്തുന്നത്. പെയിൻറ്റിങ് ഹോ ഗയാ? യാ
ഇവരെ ഗോതമ്പിൻ്റെ ഫാക്ടറിയാണ് എന്നുണ്ടെങ്കിൽ പറയാം. ഇതെല്ലാം ഗോതമ്പാണ് കേട്ടോ, ഇവിടെ കൃഷി ചെയ്തതാണ്. ഇവിടുത്തെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ബാക്കി എക്സ്പോർട്ട് ചെയ്യും. ഉണ്ടാകും ഗോതമ്പൊക്കെ ഇവിടുത്തെ ആവശ്യത്തിന് ഇവിടെ തന്നെ പൊടിക്കും കേട്ടോ. ഫുള്ള് ഗോതമ്പാണ്, ഇത് പൊടിയാണ്. ഇതിലോട്ട് നമ്മുടെ നാട്ടിൽ പോലെ സാധാ ഗോതമ്പ് പിടിക്കുന്ന മെഷീനാണ് കേട്ടോ. ഇവിടെ കുറേ പ്രായമായ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാച്ചൻ ഇന്നലെ ഫുള്ള് ഇതാ ഹായ് ഓക്കെ. ഇവിടെ ഫുൾ ടൈം ചായ ഉണ്ട്, ഫുഡുണ്ട്, ഒന്നിനും ഒരു കുറവായിരിക്കും വരാൻ പാടില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ഇവർ. ഇവിടെ നല്ല ഒന്നാന്തര കുതിരയുണ്ട് കേട്ടോ, നല്ല വെള്ള കളർ പൊളി സാധനം. ഓ വാവ്, വാട്ട് എ ബ്യൂട്ടിഫുൾ. ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ നെൽപ്പാടത്തിലുണ്ട് കേട്ടാ. ഓ പൊളി വൈവാണ് ഗൈസ്. രണ്ട് സൈഡും നല്ല നെൽപ്പാടം, നെല്ലല്ല സോറി, ഒരു സൈഡ് ഗോതമ്പും ഗോതമ്പ് തന്നെ. നെല്ലും ഉണ്ട് കേട്ടാ, എന്തൊക്കെയോ ഉണ്ട് പൊളി. ഇതിലെ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു വേറെ തന്നെ ലെവൽ വൈബാണ്. ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏതാ രസം എന്നറിയോ, അവിടെ എന്തോ സാധനം ഉണ്ട് എന്ന് പറഞ്ഞു, നേരെ പോയിക്കോന്ന് പറഞ്ഞു. എന്തോ വെള്ളത്തിൻ്റെ ആറ്റെന്തോ സംഭവമാണ്. ഇതേ കണ്ടോ, അയ്യോ കൂളിംഗ് ഗോതമ്പാണ് എന്നാണ് പറഞ്ഞത്, ഗോതമ്പാണെന്ന്. ഓ ഗായ്സ്, അനാറാണ് കേട്ടാ. അതായത് നമ്മുടെ നാട്ടിൽ ഉറുമാമ്പഴം, നമ്മുടെ നാട്ടിലെ ഉറുമാമ്പഴങ്ങളാണ് കേട്ടോ ഗായ്സ്. ഇതേ പിടിച്ച് വരുന്നതേ ഉള്ളൂ, ഒന്നും പഴുത്തിട്ടില്ല കേട്ടാ, വലുതായി വരുന്നതേ ഉള്ളൂ. ഇതേ ചൊട്ട എന്നത്. എന്തായാലും സംഭവം ഇത് അങ്ങത്തോളം ഉണ്ട്. നടക്കാൻ തുടങ്ങുന്നതാണെങ്കിൽ ഒരു 500 ഏക്കർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഫുള്ള് ചുറ്റിക്കാണാൻ പോകാൻ 500 ഏക്കറെല്ലാം നടക്കണ്ടേ. അപ്പം തൽക്കാലം നമുക്ക് ഇതൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നടക്കുന്ന പോവാം. ഇത്രയും സ്ഥലമെല്ലാം ഉണ്ടായിട്ടും ആ ബാബാജീനെ കാണിച്ചറിയാൻ പറ്റുമെങ്കിൽ. അയാൾ വലിയൊരു ജാടയൊന്നുമില്ല, ഇത്രയും സ്ഥലവും ഫാക്ടറിയും ട്രാക്ടേഴ്സും സിംപ്ലിസിറ്റിയാണ് ആളുകൾ. അതാണ് ഇവരുടെ മെയിൻ. നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഫുഡും റെസ്റ്റ് ഹൗസ് എല്ലാം പണിയോ. ഗുരുദ്വാരയാണ് ഇവരുടേത്. ഓരോരാളുകളുടെ ഓരോ മൈൻഡല്ലേ അല്ലേ. എല്ലാവരും പൊടി ആൾക്കാരാണ് കേട്ടോ. ബാക്കി പഞ്ചാബികളെ കൂടുതൽ നമുക്ക് പഞ്ചാബ് പോയിട്ടാണ്. ഞാനിപ്പോൾ രാജസ്ഥാൻ എത്തിയതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.